ക്യാൻസർ പോരാളികൾക്ക് താങ്ങായി സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ തണലായി നിൽക്കുന്ന ഒരു പറുദീസയാണ് നമ്മുടെ സനാഥാലയം. എല്ലാ ദിവസവും ആശ്ചര്യപ്പെടുത്തുന്ന സംഭവങ്ങൾ നടക്കുന്ന ഒരിടമാണ് നമ്മുടെ സനാഥാലയം. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സനാഥാലയത്തിൽ ഇന്നും ഒരു സർപ്രൈസ് ഉണ്ടായി. എന്താണെന്നല്ലേ, കാണാനായിട്ട് വീഡിയോയിലേക്ക് പോവാം. ഈ പറുദീസയിൽ സ്നേഹം തുളുമ്പുന്ന മനസ്സുമായി ഓടിക്കളിക്കുന്ന നമ്മുടെ കുഞ്ഞോമനകൾക്ക് ഒരു സർപ്രൈസ് നൽകി ഒരു ഭീമൻ പെട്ടി. പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു അങ്കിളും ആന്റിയും സനാഥാലയത്തിൽ അയച്ചു തന്നതാണ് ഈ ഭീമൻ പെട്ടി. നല്ല ഭാരമുള്ള പെട്ടിയുമായി സനാഥാലയ മാനേജർ ഹരികൃഷ്ണൻ നമ്മുടെ കുഞ്ഞോമനകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടിൽ കൊണ്ടുപോവുകയാണ്. എന്താണ് ഈ പെട്ടി? പെട്ടി കണ്ടപാടെ എല്ലാ കുഞ്ഞുങ്ങളുടെയും കണ്ണുകളിൽ കൗതുകം പടർന്നു. പെട്ടി പൊട്ടിക്കുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം, നിങ്ങൾ എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ട് മാത്രം നടന്നു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ സനാഥാലയം. ക്യാൻസർ പോരാളികൾക്കായി തികച്ചും സൗജന്യമായി താമസവും ഭക്ഷണവും നൽകി വരുന്ന ഈ പറുദീസയിലെ കാര്യവിവരങ്ങൾ ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാരിൽ എത്തിക്കുവാൻ വേണ്ടി നമ്മൾ തുടങ്ങിയതാണ് ഈ യൂട്യൂബ് ചാനൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി അമർത്തി നമ്മോട് കൂടി നിങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മുടെ ഭീമൻ പെട്ടിയിലേക്ക് പോകാം. സനാഥാലയത്തിലെ ഒരു കുട്ടിക്കുറുമ്പിന്റെ അച്ഛനായ നമ്മുടെ മനുച്ചേട്ടനും ഈ ആവേശം അടക്കുവാൻ സാധിച്ചില്ല. ആവേശം അടക്കുവാൻ സാധിക്കാതെ അദ്ദേഹം കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ പെട്ടിക്കുള്ളിലെന്ന്. കേക്കാണോ എന്ന മനുച്ചേട്ടന്റെ ചോദ്യത്തിന് കേക്കല്ല എന്ന് നല്ല ആത്മവിശ്വാസത്തോടെ നമ്മുടെ കുഞ്ഞുണ്ണി ഉത്തരവും നൽകി. മനുച്ചേട്ടൻ നമ്മുടെ കുട്ടിക്കുറുമ്പൻ ചിഞ്ചലുവിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഈ പെട്ടിയിലെന്ന്. ഭീമൻ പെട്ടി കണ്ട് ഞെട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചിഞ്ചുലു ഉത്തരമൊന്നും പറഞ്ഞില്ല. പിന്നെന്തായിരിക്കും പറയാവോ? എന്തായിരിക്കും? ഒരു ഊഹം പറയാവോ ആർക്കെങ്കിലും? എന്താണ് പെട്ടിയിലെന്ന് തന്റെ നാക്കിൻ തുമ്പിലുണ്ടെങ്കിലും കൺഫ്യൂഷൻ അടിച്ച് അവസാനം കുഞ്ഞുണ്ണി പറഞ്ഞു. കുഞ്ഞിനി പറഞ്ഞത് കേട്ടപാടെ ചിഞ്ചിലും ആമ്പാടിയും ആവേശത്തോടെ പറഞ്ഞു, കാറെന്ന്. എന്താണ്? എന്തായിരിക്കും? ഇതെന്താ നീ പറ, ഇതെന്തായിരിക്കും? മനുച്ചേട്ടൻ അവസാനം ആ പെട്ടി തുറന്നു. പെട്ടി തുറന്ന പാടെ കുട്ടികൾ ഞെട്ടി. കാരണം പെട്ടി നിറച്ചും ടോയ്സ് ആയിരുന്നു കേട്ടോ. പെട്ടിക്കുള്ളിൽ നിന്ന് ഒരു പിങ്ക് പാവ എടുത്ത് നമ്മുടെ ചിഞ്ചലുവിന് മനുച്ചേട്ടൻ നൽകി. പാവ കിട്ടിയ പാടെ ചിഞ്ചലുവിന്റെ മുഖം തൊടുത്തു കേട്ടോ. സനാഥാലയത്തിലെ സ്വന്തം നായയായ ഷാഡോയുടെ ലുക്കുള്ള ഒരു ബ്രൗൺ ടോയ് കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ എടുത്തു. ഈ പാവയ്ക്കും ഷാഡോ എന്ന് തന്നെ കുട്ടികളെ പേരിട്ടു. ശേഷം ഒരു പച്ച ടോയ് നമ്മുടെ ആമ്പാടിക്ക് മനുച്ചേട്ടൻ നൽകി. ആമ്പാടിക്കാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ മേലാത്ത ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും പെട്ടിക്കുള്ളിൽ നിന്ന് ടോയ്സ് എടുക്കുന്നത് കണ്ടിട്ട് വിശ്വസിക്കാൻ സാധിക്കാതെ ഒരു മായാ ലോകത്തായിരുന്നു നമ്മുടെ കുട്ടികൾ. സന്തോഷവും ആവേശവും അലയടിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടിൽ പെട്ടിയിൽ നിന്ന് മനുച്ചേട്ടൻ വീണ്ടും വീണ്ടും ടോയ്സുകൾ എടുത്തുകൊണ്ടേയിരുന്നു. ഒരു ഭീമൻ ടെഡി ബെയറിനെ മനുച്ചേട്ടൻ എടുത്ത് നമ്മുടെ കുഞ്ഞുണ്ണിക്ക് നൽകി. ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ടെഡി ബെയർ ആണ് ഇതെന്നാണ് കുഞ്ഞുണ്ണിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കുഞ്ഞുണ്ണി മനുച്ചേട്ടൻ വീണ്ടും ടോയ്സ് എടുത്ത് എല്ലാവർക്കും നൽകുന്നുണ്ട്.
പെട്ടി നിറച്ചും ടോയ്സ് തങ്ങൾക്ക് അയച്ചു തന്ന അങ്കിളിനും ആന്റിക്കും കുഞ്ഞുണ്ണി മനസ്സ് നിറഞ്ഞ് നന്ദി പറഞ്ഞു. ഈ ടോയ്സ് തന്ന ആന്റിക്കും അങ്കിളിനും താങ്ക്സ്. കുഞ്ഞുണ്ണി നന്ദി പറയുന്നത് കേട്ട് തങ്ങൾക്കും നന്ദി പറയണമെന്ന് പറഞ്ഞ് ബാക്കി രണ്ടുപേരും. അപ്പൊ പിന്നെ ദേ ഈ ടോയ്സ് തന്ന ആന്റിക്കും അങ്കിൾക്കും താങ്ക്സ്. നിഷ്കളങ്കമായ ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് പകരം നൽകാൻ ഈ ലോകത്തിന് മറ്റൊന്നിനും സാധിക്കില്ല. ഈ അമൂല്യമായ നിമിഷം നമ്മൾക്ക് സമ്മാനിച്ച ആ ആന്റിക്കും അങ്കിളിനും നമ്മുടെ തീരാത്ത നന്ദിയും പ്രാർത്ഥനയും സ്നേഹവും നേരുന്നു. സനാതാലയത്തിലെ കുഞ്ഞോമനകൾക്കായി നിങ്ങൾക്കും സമ്മാനം നൽകാം കേട്ടോ. സമ്മാനങ്ങൾ അയക്കേണ്ട വിലാസം സനാതാലയം ക്യാൻ കെയർ സെന്റർ, വൈറ്റ് ഹൗസ്, GRA 538, ഗവിരീശവട്ടം റോഡ്, പട്ടം PO, തിരുവനന്തപുരം 695004.